ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1265 ദിവസമായ ഇന്ന് 2024 ഒക്ടോബർ മാസം 31 വ്യാഴാഴ്ച, 1200 ആണ്ട് തുലാമാസം 15 ഗുരുവചനങ്ങളിലൂടെ ആനന്ദം ലഭിക്കുന്നത് അവരവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ശ്രീനാരായണ ഗുരുദേവൻ. 1924 ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവൻ സംഘടിപ്പിച്ച ലോക സർവമത സമ്മേളനത്തിൽ സത്യവ്രത സ്വാമികൾ നടത്തിയ സ്വാഗത പ്രസംഗത്തിൻ്റെ 7ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ പ്രകൃതത്തിൽ മറ്റൊരു സംഗതി കൂടെ നാം ഏറ്റവും ഗൗരവമായി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യൻ ചിന്താശീലമുള്ള ഒരു ജീവിയാകുന്നു. ശരീരത്തെ പ്രവൃത്തിരഹിതമാക്കി സ്വസ്ഥതയിൽ വച്ചുകൊണ്ടിരിക്കുന്നതിന് നമുക്ക് കഴിയുമെങ്കിലും ഉദാസീനമായ അവസ്ഥയിലും മനസ്സിനെ പ്രവൃത്തിരഹിതമാക്കി വച്ചുകൊണ്ടിരിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ശിശുക്കൾ ആകാശത്തിൽ നോക്കി വിസ്മയിക്കുകയും അതെന്ത് ഇതെന്ത് എന്ന് ജിജ്ഞാസയോടുകൂടി ഓരോന്ന് ചോദിക്കുകയും ശരിയോ തെറ്റോ ആയ ഒരു ഉത്തരം കൊണ്ട് തൃപ്തിപ്പെടുകയും വീണ്ടും ചോദ്യങ്ങൾ തുടരുകയും ചെയ്യുന്നത് പോലെ ലോകത്തിൻ്റെ ശൈശവാവസ്ഥയിൽ തുടങ്ങി മനുഷ്യജാതി ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, ഇതെങ്ങനെ നിൽക്കുന്നു, എങ്ങനെ അവസാനിക്കുന്നു എന്ന് ചോദിക്കാനും അവയ്ക്ക് ശരിയെങ്കിലും തെറ്റെങ്കിലും ഒരു ഉത്തരം കണ്ടുപിടിക്കുവാനും കണ്ടുപിടിച്ച ഉത്തരങ്ങൾ ശരിയോ എന്ന് പരിശോധിക്കുവാൻ വേണ്ടി വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുവാനും തുടങ്ങി. ഈ ചോദ്യങ്ങൾക്ക് ലഭിച്ച ഉത്തരങ്ങളിൽ വെച്ച് ഏറ്റവും വിസ്മയാവഹങ്ങളായ ചില ഉത്തരങ്ങളാണ് ഈശ്വരനെയും ആത്മാവിനെയും പുനർജന്മത്തെയും കർമ്മഫലത്തെയും സ്വർഗനരകങ്ങളെയും സംസാരത്തെയും നിവാരണത്തെയും കുറിച്ചുള്ള ഉത്തരങ്ങൾ. മനുഷ്യൻ അക്ഷരവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പായി അവന് ലഭിച്ചിട്ടുള്ള ഉത്തരങ്ങളിൽ എത്രയോ എണ്ണം നമുക്ക് പിന്തുടർച്ചയായി ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എങ്കിലും നമുക്ക് ജീവാവധി അനുഭവിച്ച് സുഖിക്കുവാൻ വേണ്ടതിൽ തുലോമധികം ഉത്തരങ്ങൾ പിതൃസ്വത്തായി ശേഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ ശേഷിച്ച പ്രശ്നോത്തര ഭണ്ഡാരമായ പിതൃസ്വത്താണ് ലോകത്തിൽ ഇന്നുള്ള സകല മതഗ്രന്ഥങ്ങളും. അവ മനുഷ്യജാതിക്ക് പൊതുവിലുള്ള പിതൃസ്വത്താകുന്നതല്ലാതെ അവ ശാഖാവിധം ഭാഗം വെച്ച് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൈവശക്കാർ പറയും പോലെയോ ഭാവിക്കും പോലെയോ ഓരോ പ്രത്യേക മതക്കാരുടെ പിതൃസ്വത്തുക്കളല്ല. പൂർവപിതാക്കന്മാരെക്കുറിച്ചുള്ള ഭക്തി ബഹുമാന ആദരങ്ങളോടുകൂടി ഈ പിതൃസ്വത്ത് മനുഷ്യജീവി പൊതുവെ അനുഭവിച്ച് ആത്മസുഖം അനുഭവിക്കേണ്ടതായിരിക്കെ അവയുടെ ഓരോ ഭാഗം ഓരോ ശാഖക്കാർ കൈവശപ്പെടുത്തി വെച്ചുകൊണ്ട് ശേഷം ശാഖക്കാർക്ക് അസുഖം ഉണ്ടാക്കുന്ന വിധം അതിനെ വിനിയോഗിക്കുന്നത് സർവസംഗതികൾക്കുമായി സങ്കല്പിച്ച് ആ സ്വത്ത് സമ്പാദിച്ച പൂർവ്വപിതാക്കന്മാർക്ക് തന്നെ ഹിതകരമായ ഒരു കാര്യമായിരിക്കുമോ? ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.